ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിപ്സി ലൈഫ് എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇതിൻ്റെ ആദ്യത്തെ വീഡിയോയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പരിമിതികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ക്ഷമിക്കുക, കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതാണ് വണ്ടിയുടെ അവസ്ഥ. മൊത്തം ചെളി പിടിച്ച് പോരുന്ന വഴിക്ക് മൊത്തം റോഡ് പണിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തം ചെളികൾ അടിച്ച് കയറി മൊത്തം ചെയിനും അതിൻ്റെ സെൻസറും അതിൻ്റെ ABSൻ്റെ സെൻസറെല്ലാം ചെളി കയറി മൂടിയിരിക്കുകയാണ്. അതെല്ലാം ഇനി ക്ലീൻ ചെയ്യണം. ചെയിന് ഉറപ്പായിട്ടും ക്ലീൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് ചെയ്യും. കാരണം നാളത്തെ റൈഡിന് മുമ്പ് തന്നെ അതും ചെയിൻ ക്ലീൻ ചെയ്ത് അത് ലൂബ്രിക്കേറ്റ് ചെയ്യേണ്ടി വരും. സ്പിത്തി പോകുന്ന വഴി ഇതിലും ദുർഘടമായിട്ടുള്ള വഴി കൂടെ നമ്മൾ പോകുന്നത്. അപ്പോൾ അതെല്ലാം നെസസറിയാണത്. ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് മണാലിയിലൊരു ഹോട്ടലിലാണ്. രാവിലെ 7 മണിക്ക് നമ്മൾ അവിടെ നിന്ന് തുടങ്ങിയ യാത്ര വൈകിട്ട് 6-6:30 വരെ ആയപ്പോഴാണ് ഞങ്ങൾ മണാലിയിലെത്തിയത്. കുള്ളു തൊട്ട് നമ്മളിങ്ങോട്ട് മണാലി വരെ റോഡിൻ്റെ പണി നടക്കുമായതുകൊണ്ട് ഭയങ്കര പൊടിയും ഗട്ടറും ചെളിയും. ഇവിടെ ഇന്നലെ വൈകിട്ട് മഴ പെയ്തിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫുള്ള് ചെളിയും ഗട്ടറും എല്ലാമാണ്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വണ്ടി ഓടിക്കാനായിട്ട്. പുറകിൽ ആളും ഉണ്ടായിരുന്നു, ജോലിയും പുറകിലുണ്ട്. പിന്നെ ഒരു തരത്തിൽ ഹിമാലയൻ ആയതുകൊണ്ട് മാത്രം നല്ല രീതിയിൽ ഇവിടം വരെ എത്തി. കുഴപ്പമൊന്നുമില്ല ഇതുവരെ. ഇനിയിപ്പോൾ ഫ്രഷായി ഇനി ഫുഡ് കഴിക്കാനായിട്ട് ഞങ്ങൾ പോകാൻ തുടങ്ങുകയാണ്. ഇവിടെ തന്നെ ഫുഡിനുള്ള അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നാളെ രാവിലെ ഒരു 7 മണിയോടെ ഏകദേശം ഞങ്ങൾ ഇവിടുന്ന് മൂവ് ചെയ്യാനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. പെട്രോളൊക്കെ അടിച്ച് 2 ക്യാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ 2 ക്യാനിലും പെട്രോൾ 5 ലിറ്ററിൻ്റെ ക്യാനുണ്ട്, മൊത്തം 10 ലിറ്റർ. അത് പെട്രോളൊക്കെ അടിച്ച് ഞങ്ങൾ ഇവിടുന്ന് നേരെ സ്പിത്തിക്ക് പിന്നെ നാളെ ഇവിടുന്ന് 7 മണിക്ക് ഇറങ്ങുകയാണ്. ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മളിപ്പോൾ അടൽ ടണലിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അടൽ ടണലിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നമുക്കറിയത്തില്ലായിരുന്നു, അത് താഴെ ഒരു ബോർഡോ സൈനോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. നമുക്ക് ഇവിടെ പെട്രോൾ ടണലിൻ്റെ അകത്തോടെ പെട്രോൾ നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് നമുക്കറിയത്തില്ലായിരുന്നു. നമ്മൾ 5 ലിറ്ററിൻ്റെ 10 ലിറ്റർ പെട്രോൾ കൊണ്ടുണ്ടായി. അപ്പോൾ അതിവിടെ വെച്ച് സെക്യൂരിറ്റിക്കാർ പറഞ്ഞു അത് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അടൽ ടണലിലോട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമ്മളിവിടെ വേറെ ആൾക്കാർ പെട്രോൾ വിറ്റു. നമ്മൾ കാലി ഡബ്ബ ആയിട്ട് നമ്മൾ പോവാണ്. ഇവിടെ കോഷൻ ബോർഡ് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ പുറത്തുനിന്ന് വന്നപ്പോൾ ഞങ്ങൾ അങ്ങനെ കണ്ടുമില്ല. അങ്ങോട്ട് പെട്രോൾ അലോഡ് അല്ല എന്നുള്ളൊരു ബോർഡ് നമ്മൾ കണ്ടില്ല. നെറ്റിലും അത്രയ്ക്ക് ശ്രദ്ധിച്ചിട്ടില്ല അതിനെപ്പറ്റി. ഇനി നോക്കണം. നമ്മൾ ഇത്ര ഓർത്തുള്ളൂ, കാരണം മുമ്പോട്ട് പോയി ഇനി സ്പിതി വഴിയിലോട്ട് നമ്മൾ കയറുന്നത്. അപ്പോൾ ഇനി അവിടെ പെട്രോൾ പമ്പ് കിട്ടുമില്ലോ എന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 10 ലിറ്റർ പെട്രോൾ കൊണ്ടുവന്നത്. ഒരാൾക്കത് 5 ലിറ്റർ പെട്രോൾ നമ്മൾ 250 രൂപയ്ക്ക് കൊടുക്കേണ്ടി വന്നു. 95 രൂപ, അതായത് 100 രൂപ അടുത്തുള്ള പെട്രോൾ 1 ലിറ്ററിന് നമ്മൾ 50 രൂപയ്ക്ക് വിൽക്കേണ്ടി വന്നു. എന്നാ ചെയ്യാൻ പറ്റും?
പുറോട്ട് വലിച്ചത് പൊറോട്ട്. ഇറങ്ങ ഇറങ്ങ. വണ്ടി പിടിച്ചോ? വിട്ടോ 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 വിട്ടോ. പിടിച്ച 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 പിടിച്ച. ज़्यादा होता है हाँ एक सेकंड उतार दिया करो अगर ज़्यादा होता है. ठीक है तो कर हाँ कर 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 हाँ श्रेख ഓർമ്മയുണ്ട് കയറി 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 കയറി.
ഇതാണ് ചിറ്റ്കുൾ വില്ലേജ്. ഇന്ത്യയിലെ ലാസ്റ്റ് വില്ലേജ് എന്ന് അറിയപ്പെടുന്നത്. ചിറ്റ്കുൾ വില്ലേജിൻ്റെ റിവറാണ് ഈ കാണുന്നത്, താഴെ കാണുന്ന ചിറ്റ്കുൾ റിവർ. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ബേസ് റിവർ ക്യാമ്പ് കീപ് ക്ലീൻ ചിറ്റ്കുൾ, വെൽക്കം ടു ദ ലാസ്റ്റ് വില്ലേജ് ഓഫ് ഇന്ത്യ. നമ്മൾ മുകളിൽ സൈഡിലോട്ട് മാറി ചിറ്റ്കുൾ ടൗണിൽ തന്നെയാണ്, അവിടെ ടൗണാണ് ചിറ്റ്കുൾ ടൗൺ മുകളിൽ തന്നെയാണ്. അവിടെയാണ് നമ്മൾ നമ്മുടെ ഹോട്ടലും കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്നത്. പിന്നെ ഇതൊരു ബേസ് ക്യാമ്പാണ്, ബേസ് റിവർ ക്യാമ്പാണ്. ഇവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. ഇത് ചിറ്റ്കുൾ റിവർ. ജൂലി അവിടെ നിൽപ്പുണ്ട്. ജൂലി രാവിലെ തൊട്ട് പറയുന്നുണ്ടായിരുന്നു എന്നെ എവിടെയെങ്കിലും വെള്ളത്തിൽ റിവറിൽ വെള്ളത്തിൻ്റെ സൈഡിലൊക്കെ ഇറങ്ങാൻ, ലേക്ക് സൈഡിൽ പോകണം എന്നൊക്കെ. ഇപ്പോഴാണ് നമുക്കൊരു അവസരം കിട്ടിയത് ഇറങ്ങാനായിട്ട്. സ്പിറ്റി റിവറിൽ ഇറങ്ങാനായിട്ട് നമുക്ക് സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചിറ്റ്കുളിൽ വന്നു. നമ്മൾ സ്റ്റേ ചെയ്തു സ്പിറ്റിയിൽ. എന്നിട്ട് പിന്നെ അവിടെ നിന്ന് വന്ന് നാക്കോയിൽ സ്റ്റേ ചെയ്തു. നാക്കോയിൽ നിന്ന് രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ ഇറങ്ങി നേരെ ഇവിടെ വന്ന് നമ്മൾ ചിറ്റ്കുളിൽ എത്തിയേക്കാണ്. ഇപ്പോൾ ഇവിടെ ഒരു 6-7-8 മണിക്കൂറത്തെ റൈഡാണ്. പക്ഷേ കഷ്ടപ്പാടാണ്. ആജി ആജി हाँ लगा लगा लेकिन बड़ा लगाए तो कि ये क्लोजअप में मिलेगा नहीं, दूर दूर में मिलेगा. ഇവിടെ ആൾക്കാർ ക്യാമ്പിങ്ങിനുള്ള സെറ്റപ്പൊക്കെ നോക്കുന്നുണ്ട്. എവിടുത്തുകാരാണ് ഇവർ പഞ്ചാബിൽ നിന്ന് തന്നെ വന്ന ഏതോ ടീമുകളാണ്, പഞ്ചാബിൻ്റെ ഏതോ സ്ഥലത്ത് വന്നവരാണ്. आप लोग कहाँ से हैं? पंजाब कहाँ? पंजाब पटियाला. पटियाला से. अच्छा, हम लोग जलंधर से. क्या नाम है आपका? She is my daughter, loving daughter, Angel Kanika. कनिका. Say hi. हाय कनिका. इधर तो आना. इधर. बादर. She is a second doctor. नहीं. अच्छा. She Okay. is my friend's daughter. Okay. Fine. और Noor. She is also my friend's daughter. Okay. വിളാണ് പഞ്ചാബ്. മുത്തേ ഇവിടെ ഇറങ്ങാം. ആണോ ഇറങ്ങണല്ലേ? നീ ഷൂ ഒക്കെ ഊരി വെച്ചേ, തണുപ്പല്ലേ? അയ്യോടാ, എനിക്ക് ഇറങ്ങണമെന്നുണ്ട് വെള്ളത്തിൽ. പക്ഷേ ഞാൻ ഇട്ടേക്കുന്ന ഷൂ കാരണം ഇറങ്ങുന്നില്ല. ഇനിയിപ്പോൾ നന്ദി നോക്കി കഴിഞ്ഞാൽ നാളെ വേറെ ഒന്നും ഇടാനില്ല. ചിറ്റ്കുളിൽ നിന്ന് തിരിച്ചു പോരുന്ന വഴിക്കുള്ള രംഗമാണ് ഈ കാണുന്നത്. ചെമ്പരിയാടുകളുണ്ട്. റോഡ് നിറഞ്ഞു പോകും. എങ്ങനെ കടന്നു പോകേണ്ട കർത്താവ്. നമ്മുടെ മുമ്പേ ഉള്ളവർ രക്ഷപ്പെട്ടു പോയതേ പോകുന്നു. ഇതിന് പോയ ഇതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എടുത്ത് പിരിഞ്ഞാരെ. ठीक है, thank you so much. Wonderful ride and safe ride. Thank you so much. It's a wonderful ride and safe ride. कोई गलती हो तो हमें माफ कर. अरे कोई नहीं, तो अच्छा भाभी, नमस्कार. Thank you so much. जल्दी मिलेंगे नेक्स्ट राइड पे. प्लान करें.